സോ ഒരു റെസിസ്റ്റൻസ് വെൽഡിങ്ങിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന റെസിസ്റ്റൻസ് കുറച്ച് ടേംസിനെ ഡിപ്പെൻഡ് ചെയ്യും. ഓക്കെ, അതിൽ ഫസ്റ്റ് വൺ റെസിസ്റ്റൻസ് ഓഫ് ദ ഇലക്ട്രോഡ് വർക്ക് പീസ് കോണ്ടാക്ട് റെസിസ്റ്റൻസ്. ഇലക്ട്രോഡിന് മാത്രമല്ല, നമ്മൾ നോർമലി റെസിസ്റ്റൻസ് വെൽഡിംഗ് എന്ന് പറയുന്നത് ടോപ്പിലൊരു ഇലക്ട്രോഡ് ഉണ്ടായിരിക്കും, പിന്നെ രണ്ട് വർക്ക് പീസിൻ്റെ പ്ലേറ്റുകൾ ഉണ്ടായിരിക്കും. എവിടെയാണ് നമുക്ക് ജോയിൻ്റ് ആവശ്യമുള്ളത് ഒരു ബോട്ടം ഇലക്ട്രോഡ് ഉണ്ടായിരിക്കും. ഇങ്ങനെയായിരിക്കും ഒരു റെസിസ്റ്റൻസ് വെൽഡിങ്ങിൻ്റെ നോർമൽ സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ടോട്ടൽ റെസിസ്റ്റൻസ് പ്രൊഡ്യൂസ്ഡ് വിൽ ബി ഡിപ്പെൻഡിങ് ഓൺ ദ ഫസ്റ്റ് വൺ നമ്മൾ യൂസ് ചെയ്യുന്ന ഇലക്ട്രോഡിൻ്റെ റെസിസ്റ്റൻസിനെ ഡിപ്പെൻഡ് ചെയ്യും. പിന്നെ അത് തമ്മിൽ കോണ്ടാക്ട് വരുന്നത് വർക്ക് പീസും ഇലക്ട്രോണും തമ്മിൽ കോണ്ടാക്ട് വരുന്നുണ്ട്, അവിടുത്തെ റെസിസ്റ്റൻസിനെ ഡിപ്പെൻഡ് ചെയ്യും. ഓക്കെ, പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പാർട്ട്, ഈ രണ്ട് പാർട്ടും ചിലപ്പോൾ സെയിം മെറ്റീരിയൽ ആയിരിക്കും, ചിലപ്പോൾ ഡിഫറെൻറ്റ് മെറ്റീരിയൽ ആയിരിക്കും. അത് റെസിസ്റ്റൻസ് ഓഫ് ദ ഇൻഡിവിജ്വൽ പാർട്സ് ടു ബി വെൽഡഡ്. ആൻഡ് ഫസ്റ്റ് വൺ ദ കോണ്ടാക്ട് റെസിസ്റ്റൻസ് ബിറ്റ്വീൻ ദ ടു വർക്ക് പീസസ്. ഈ 4 ഫാക്ടേഴ്സിനെയാണ് ഒരു റെസിസ്റ്റൻസ് വെൽഡിങ്ങിലെ ടോട്ടൽ റെസിസ്റ്റൻസ് പ്രൊഡ്യൂസ്ഡ് അത് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റലിൻ്റെ സ്പെസിഫിക് ഹീറ്റ്, അതേപോലെ തന്നെ തെർമൽ കണ്ടക്ടിവിറ്റി, ഈ 2 ടേംസും ഒരു റെസിസ്റ്റൻസ് വെൽഡിങ്ങിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹീറ്റിനെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്ന 2 ഫാക്ടേഴ്സാണ് സ്പെസിഫിക് ഹീറ്റ് ഓഫ് ദ മെറ്റീരിയൽ ആൻഡ് തെർമൽ കണ്ടക്ടിവിറ്റി ഓഫ് ദ മെറ്റീരിയൽ. ഇപ്പോൾ ചില മെറ്റീരിയൽ തെർമൽ കണ്ടക്ടിവിറ്റി കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ അലുമിനിയം ആൻഡ് കോപ്പർ. അലുമിനിയം കോപ്പറൊക്കെ കണ്ടക്ടിവിറ്റി കൂടിയ മെറ്റീരിയൽസാണ്. ഓക്കെ, അതല്ല നമ്മൾ മുന്നത്തെ വെൽഡിംഗ് പ്രോസസ്സ് എക്സ്പ്ലെയിൻ ചെയ്തപ്പോഴും നമ്മൾ ഈ അലുമിനിയത്തിൻ്റെയും കോപ്പറിൻ്റെയും ഒക്കെ കണ്ടക്ടിവിറ്റിനെയും പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. ഓക്കെ, പിന്നെ ഇതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു PSC ക്വസ്റ്റ്യനാണ്, അല്ലെങ്കിൽ നമ്മൾ എക്സാമിനൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അണ്ടർലൈൻ ചെയ്ത് വെക്കേണ്ട ഒരു ടേമാണ് മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ കറണ്ട് പ്രൊഡ്യൂസ്ഡ് ഇൻ എ റെസിസ്റ്റൻസ് വെൽഡിംഗ് ഇൻ ദ ഓർഡർ ഓഫ് 1 lakh ആംപിയർ ആൻഡ് ദ വോൾട്ടേജ് ടിപ്പിക്കലി ബിറ്റ്വീൻ 0.5 to 10 volt. ഓക്കെ, നമ്മൾ ഈ അത്രയും പോയിന്റ്സ് ഒക്കെ നമ്മൾ അണ്ടർലൈൻ ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പേപ്പർ വാല്യൂ ചെയ്യുമ്പോൾ നമ്മൾ പോയിന്റ്സ് വാല്യൂ ചെയ്യുന്ന ആൾക്ക് സ്ട്രൈക്ക് ചെയ്യും, പെട്ടെന്ന് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചെറിയ കാര്യങ്ങളൊക്കെ ഓർത്ത് വയ്ക്കാം. അപ്പോൾ എന്തൊക്കെയാണ് റെസിസ്റ്റൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്? റെസിസ്റ്റൻസ് ഓഫ് ദി ഇലക്ട്രോഡ് വർക്ക് പീസ് കോണ്ടാക്ട് വരുന്നത്, പിന്നെ വർക്ക് പീസിൻ്റെ മെറ്റീരിയൽ ഡിഫറെൻ്റ് ആയിരിക്കും, പിന്നെ കോണ്ടാക്ട് റെസിസ്റ്റൻസ് ബിറ്റ്വീൻ 2 വർക്ക് പീസസ്. ഇതെല്ലാം ഒരു ടോട്ടൽ റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്യും. ഇൻ അഡീഷൻ ടു ദാറ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസിൻ്റെ അല്ലെങ്കിൽ ഇലക്ട്രോഡ്സിൻ്റെ സ്പെസിഫിക് ഹീറ്റ്, അതുപോലെ തെർമൽ കണ്ടക്ടിവിറ്റി, ഈ 2 ഫാക്ടേഴ്സും നമ്മൾ എഫക്റ്റ് ചെയ്യും. Okay, and we have to note that the total current produced in a resistance welding in the order of 1 lakh ampere, and the voltage we are using in the range of 0.5 to 10 voltage. And this is the first classification. നമ്മൾ റെസിസ്റ്റൻസ് വെൽഡിങ്ങിൽ നമ്മൾ പഠിക്കുന്ന ആദ്യത്തെ റെസിസ്റ്റൻസ് വെൽഡിംഗ് ആണ് റെസിസ്റ്റൻസ് സ്പോട്ട് വെൽഡിംഗ്. അപ്പോൾ ആദ്യത്തെ ഹെഡിങ് എഴുതാം, റെസിസ്റ്റൻസ് സ്പോട്ട് വെൽഡിംഗ്. ഓക്കെ, അപ്പോൾ നമ്മൾ പേര് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പോലെ ഇതിലൊരു സ്പോട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ വെഹിക്കിൾ മാനുഫാക്ചറിങ്ങിലെ ബോഡി ബിൽഡിങ്ങിനെ കുറേ ഉപയോഗിക്കുന്നുണ്ട് റെസിസ്റ്റൻസ് സ്പോട്ട് വെൽഡിങ്. അപ്പോൾ ബോഡിയൊക്കെ ചെറിയ സ്പോട്ടുകളായിട്ടായിരിക്കും, കണ്ടിന്യൂസ് വെൽഡ് ആയിരിക്കില്ല, ചെറിയ സ്പോട്ടിലായിരിക്കും അവർ വെൽഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നത്. ഓക്കെ, റെസിസ്റ്റൻസ് സ്പോട്ട് വെൽഡിങ്. എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്? ഇപ്പോൾ പ്രോസസ്സാണ് ടോപ്പിൽ കാണിച്ചിരിക്കുന്നത്. അതിന് മുന്നേ എന്തൊക്കെയാണ് ഇതിൽ എലമെൻറ്റ്സ് വരുന്നത് നോക്കാം. ഫസ്റ്റ് വൺ നമ്മൾ പറഞ്ഞ പോലെ ആദ്യം നമുക്കൊരു ഇലക്ട്രോഡ് വരും, പിന്നെ 2 മെറ്റീരിയൽസ് ജോയിൻ ചെയ്യേണ്ട മെറ്റൽ പ്ലേറ്റുകൾ വരും, പിന്നെ താഴെ ബോട്ടം ഒരു ഇലക്ട്രോഡ് വരും. ഓക്കെ, ആൻഡ് നമ്മൾ ആഫ്റ്റർ ദ വെൽഡിങ് ഫോം ചെയ്യുന്ന പോർഷൻ നമ്മൾ പറയുന്ന പേരാണ് വെൽഡ് നെഗറ്റ്. ആഫ്റ്റർ വെൽഡിങ് നമ്മൾ ഫോം ചെയ്യുന്ന പോലെയാണ് വെൽഡ് നെഗറ്റ്. പിന്നെ ഹീറ്റ് എഫക്റ്റഡ് സോൺ ചെറിയൊരു ഡോട്ട് ലൈൻസ് ഉണ്ട് അവർ വെച്ചിട്ടുണ്ട്. അതായത് എവിടെയാണോ വെൽഡ് ഫോം ചെയ്തേക്കുന്നത് അതിൻ്റെ ചുറ്റും അല്ലെങ്കിൽ അതിനെ സറൗണ്ട് ചെയ്തിട്ട് വി ക്യാൻ സീ ദ ഹീറ്റ് എഫക്റ്റഡ് സോൺ. ഇപ്പോൾ വെൽഡ് കൂളിൻ്റെ ടെമ്പറേച്ചറിന് ഓൾമോസ്റ്റ് വരും ചെയ്യും, റീക്രിസ്റ്റലൈസേഷൻ ടെമ്പറേച്ചറിനായിട്ടും ഹയർ ആയിട്ട് വരുന്ന പോർഷനെയാണ് നമ്മൾ ഹീറ്റ് എഫക്റ്റഡ് സോൺ എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മളൊരു റെസിസ്റ്റൻസ് വെൽഡിങ് ചെയ്യുമ്പോൾ ചെറിയൊരു സ്പോട്ടിൽ മാത്രം നമുക്ക് ഒരു വെൽഡിങ്, ബാക്കി എല്ലാ പോർഷനിലും നമുക്കൊരു സെപ്പറേറ്റ് ആയിരിക്കും, 2 മെറ്റീരിയലും സെപ്പറേറ്റ് ആയിരിക്കും. ഓക്കെ, ഇനി റെസിസ്റ്റൻസ് വെൽഡിങ്ങിൽ എങ്ങനെയാണ് പ്രോസസ്സ് എന്ന്. ആദ്യമായിട്ട് ഇനീഷ്യൽ ദ വെൽഡിങ് ഇലക്ട്രോഡ് ഈസ് കണക്റ്റഡ് ടു ദ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് ടെർമിനൽ, പോസിറ്റീവ് നെഗറ്റീവ് ടെർമിനലിലേക്ക് നമ്മൾ കണക്ട് ചെയ്യും. ആൻഡ് ദ പീസ് ടു ബി ജോയിൻഡ് ഈസ് കെപ്റ്റ് അണ്ടർ ദ ഇലക്ട്രോഡ് ആൻഡ് വി ആർ അപ്ലൈയിങ് ദ പ്രഷർ. ആദ്യം പ്രഷർ അപ്ലൈ ചെയ്യും. ഓക്കെ, ദെൻ ഓൺലി വി ആർ സ്വിച്ചിങ് ഓൺ ദ കറണ്ട്. ആദ്യം മെറ്റൽ പ്ലേസുകൾ വയ്ക്കും, ഇലക്ട്രോഡിൽ കോണ്ടാക്ട് വയ്ക്കും. യൂസിങ് ദാറ്റ് ഇലക്ട്രോഡായിരിക്കും മിക്കവാറും പ്രഷർ അപ്ലൈ ചെയ്യുന്ന യൂണിറ്റ് ആയിട്ട് വർക്ക് ചെയ്യേണ്ടായിരിക്കും. ഓക്കെ, പ്രഷർ അപ്ലൈ ചെയ്യും, ദെൻ വി ആർ അപ്ലൈയിങ് ദ കറണ്ട്.
പ്രഷർ അപ്ലൈ ചെയ്തിട്ടാണ് കറണ്ട് അപ്ലൈ ചെയ്യുന്നത്. ആൻഡ് ദെൻ വി ആർ റിലീസിങ് ദ കറണ്ട് റിമൂവ് ചെയ്യും. പ്രഷർ അപ്പോഴും റിലീസ് ചെയ്യില്ല. ആദ്യം പ്രഷർ അപ്ലൈ ചെയ്യും, ദെൻ കറണ്ട് അപ്ലൈ ചെയ്യും, ദെൻ കറണ്ട് റിമൂവ് ചെയ്യും. അപ്പോൾ കറണ്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും, അവിടെ ഒരു മോൾട്ടൺ പൂൾ ക്രിയേറ്റ് ആവും, ആ പൂളിലൊരു ജോയിനിങ് വരും. ഈ ജോയിൻ ചെയ്ത് പെട്ടെന്ന് തന്നെ പ്രഷർ റിലീസ് ചെയ്താൽ അത് ലോസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറണ്ട് റിലീസ് ചെയ്തത്. കറണ്ട് ഓഫ് ചെയ്തിട്ടും വി ആർ കീപ്പിംഗ് ദ പ്രഷർ ഓൺ കണ്ടീഷനിൽ തന്നെ വയ്ക്കുന്നത്. ആൻഡ് ആഫ്റ്റർ സം ടൈം വി വിൽ ബി റിലീസിങ് ദ പ്രഷർ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഓർഡർ. അപ്പോൾ ആദ്യം നമുക്ക് ജോയിൻ ചെയ്യേണ്ട പ്ലേറ്റുകൾ വയ്ക്കും. പ്ലേറ്റുകൾ യൂസിങ് ഇലക്ട്രോഡ് നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്യും. And then we are applying the current for very short duration. 1 second അല്ലെങ്കിൽ less than 1 second ഒക്കെ ആയിരിക്കും നമ്മൾ കറണ്ട് അപ്ലൈ ചെയ്യേണ്ടതായിരിക്കും. ഓക്കെ. ആൻഡ് ആഫ്റ്റർ ദ കറണ്ട് അപ്ലൈങ് വി ആർ റിലീസിങ് ദ കറണ്ട് ഫസ്റ്റ്. ആദ്യം പ്രഷർ, പിന്നെ കറണ്ട് ഓഫ് ചെയ്യും, പിന്നെ പ്രഷർ റിലീസ് ചെയ്യും. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ ഫോം ചെയ്യുന്ന വെൽഡ് പോർഷൻ നമ്മൾ പറയും വെൽഡ് നെഗറ്റ് എന്ന് പറഞ്ഞിട്ട് ഫോം പറയുന്നത്. ഓക്കെ, ഇത്രയാണ് ഒരു റെസിസ്റ്റൻസ് സ്പോട്ട് വെൽഡിങ്ങിൻ്റെ ഒരു ടോട്ടൽ പ്രോസസ്സ്. അപ്പോൾ ജസ്റ്റ് ഒരു ഫിഗർ വരയ്ക്കുക, 2 പ്ലേറ്റുകൾ വരയ്ക്കുക, ഇലക്ട്രോഡ് വരയ്ക്കുക, സെൻറ്ററിൽ വെൽഡിങ് നെഗറ്റ് എന്ന് പറഞ്ഞിട്ട് ഫോം ചെയ്യുക. ഈ പ്ലേറ്റിൻ്റെ 2 എൻഡും ഒരു ട്രാൻസ്ഫോമറിലേക്കുള്ള കണക്ഷനായിട്ട് കാണിക്കുക. ട്രാൻസ്ഫോമറിൻ്റെ സിമ്പിളാണ് കേട്ടോ. ഒരു സ്പ്രിംഗ് കോയിൽ, അടിയിൽ സെൻറ്ററിൽ ഒരു കോറ്, വേറൊരു സ്പ്രിംഗ് കോയിൽ. ഇതാണ് ട്രാൻസ്ഫോമറിൻ്റെ സിംബോളിക് റെപ്രസെൻറ്റേഷൻ. ഓക്കെ, ട്രാൻസ്ഫോമറിൻ്റെ സിംബോളിക്കായിട്ട് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ യൂസ് ചെയ്യുന്നത് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറാണ് വെൽഡിങ് ഓപ്പറേഷനായിട്ട് കൂടുതൽ യൂസ് ചെയ്യുക. റെസിസ്റ്റൻസ് എന്നല്ല, നോർമലി വെൽഡിങ് ഓപ്പറേഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറാണ്. സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യേണ്ടതായിരിക്കും. ഓക്കെ, ഇനി ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെ നമ്മളോട് എഴുതിയിട്ടുണ്ട്. റെസിസ്റ്റൻസ് സ്പോട്ട് വെൽഡിങ് ഇസ് 2 ടിപ്സ് ഓഫ് ദ ഓപ്പോസിംഗ് സോളിഡ് സിലിണ്ടറിക്കൽ ഇലക്ട്രോഡ് ടച്ച് on a lap joint of 2 sheet metals and the resistance heating produces a spot weld. In order to obtain a strong bond weld, the pressure is applied until the current is turned off and the weld is solidified. അതായത് കറണ്ട് അപ്ലൈ ചെയ്തിട്ട് കറണ്ട് റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടും പിന്നെ വെൽഡിൻ്റെ സോൾഡിഫിക്കേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ പ്രഷർ റിലീസ് ആവുള്ളൂ. ഓക്കെ, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. The accurate control and timing of the AC current and of pressure is essential for the resistance welding. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന കറണ്ടും അതേപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന പ്രഷറും അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. എന്ത് മെറ്റീരിയലാണ് നമ്മൾ വെൽഡ് ചെയ്യണം, അതേപോലെ എത്രയാണ് നമുക്ക് ഫോം ചെയ്യേണ്ട വെൽഡ് നഗറ്റിൻ്റെ സൈസ്, എത്ര സ്പോട്ടിൻ്റെ സൈസ് എത്ര വേണം, അതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കറണ്ട് അപ്ലൈ ചെയ്യുന്ന കറണ്ടിൻ്റെ ടൈമിങ്ങും അതേപോലെ തന്നെ എത്ര സമയത്തിനും. ചെറിയ ലോങ് ഡ്യൂറേഷനിൽ വെച്ചാൽ കൂടുതൽ പോർഷൻ മോൾട്ടൺ സ്റ്റേജിലേക്ക്, ഷോർട്ട് ഡ്യൂറേഷൻ ആണെങ്കിൽ ചെറിയ പോർഷനൊക്കെ. പിന്നെ നമ്മൾ നോട്ട് ചെയ്യേണ്ട വേറൊരു പോയിൻ്റാണ് നമ്മൾ ഫോം ചെയ്യുന്ന ഈ നഗറ്റിൻ്റെ സൈസ്. നമ്മൾ ഫോം ചെയ്യുന്ന ഈ വെൽഡിൻ്റെ സൈസ് ഇറ്റ് ഈസ് വേരിയിങ് ബിറ്റ്വീൻ 6 to 10 mm ഇൻ ഡയമീറ്റർ. ഇത് നമുക്ക് അതുപോലെ PSC ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്. നമ്മൾ ഈ നഗറ്റിൻ്റെ ഫോം ചെയ്യുന്ന സൈസ് എന്ന് പറയുന്നത് 6 to 10 mm ഡയമീറ്ററാണ്. അപ്പോൾ ആ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ പോലെ നമ്മൾ ഷോർട്ട് ആൻസർ ആയിട്ട് എഴുതുമ്പോൾ 5 മാർക്സിന് അല്ലെങ്കിൽ 7 മാർക്സിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് എഴുതുമ്പോൾ ദ നഗറ്റ് ഫോം ഈസ് അബൌട്ട് 6 to 10 mm ഡയമീറ്റർ. ദാറ്റ് വിൽ ബി ഒരു പോയിൻ്റാണ്, നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. അത് ഹൈലൈറ്റ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, the surface of the spot weld is slightly discolored indentation and the spot welding is simplest and most commonly resistance welding process. This resistance welding തന്നെ ഏറ്റവും സിമ്പിളും ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വെൽഡിംഗ് പ്രോസസ്സാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ ഈ വെഹിക്കിൾ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് റെസിസ്റ്റൻസ് സ്പോട്ട് വെൽഡിംഗ് ആണ്. ഓക്കെ, അതെന്താണ് spot welding is widely used for the fabrication of sheet metal parts. ഷീറ്റ് മെറ്റൽ വെച്ചിട്ടാണ് നമ്മൾ ആ വെഹിക്കിൾ മാനുഫാക്ചറിങ് ബോഡിയിലെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് വരുന്ന റെസിസ്റ്റൻസ് സീം വെൽഡിംഗ് ആണ്. അപ്പോൾ സ്പോട്ട് വെൽഡിംഗ് എന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു സ്പോട്ട്, അപ്പോൾ അതിൻ്റെ സൈസ് നമ്മൾ നോട്ട് ചെയ്തു. 6 to 10 mm ആണ് നമ്മൾ ഫോം ചെയ്ത നഗറ്റിൻ്റെ ഡയമീറ്റർ. ഓക്കെ, ഇനി നമ്മൾ യൂസ് ചെയ്യുന്നത് സീം വെൽഡിങ്. സീം എന്നുള്ള വാക്ക് എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് വെൽഡ്. അപ്പോൾ മെയിൻലി പൈപ്പ് അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു വെൽഡിങ്, സീം വെൽഡിങ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളൊരു റെസിസ്റ്റൻസ് വെൽഡിങ് വെച്ചിട്ട് ഒരു സീം വെൽഡിങ് ഒബ്റ്റെയിൻ ചെയ്യുന്നത്? ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നോക്കിയേക്കാണ് ഏറ്റവും ഫിഗർ നമ്പർ സി നോക്കാം. ഫിഗർ സി നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു ഷീറ്റ്, ടോപ്പിൽ 2 റോളേഴ്സ്. കഴിഞ്ഞ കേസിൽ സിലിണ്ട്രിക്കൽ ഇലക്ട്രോഡ് ആകുമ്പോൾ ഈ സീം വെൽഡിങ് ആകുമ്പോൾ വിൽ ബി യൂസിങ് റോളർ ഇലക്ട്രോഡ് അല്ലെങ്കിൽ വീൽ ടൈപ്പ് ഇലക്ട്രോഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
compared to the resistance spot welding. In resistance seam welding, we will be using the roller type electrode or wheel type electrode. Okay, and ഒരു നമുക്ക് എവിടെയാണോ പാർട്ട് ജോയിൻ ചെയ്യുന്നത് ആ പാർട്ട് ഈ ഇലക്ട്രോഡിൻ്റെ ഇടയിൽ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കും. കണ്ടിന്യൂസ് ഫീഡ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് അഗെയിൻ ദ ഇലക്ട്രോഡ് പവർ ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ട് പവർ ചെയ്യില്ല, ഇൻ്റർമീഡിയറ്റ് ആയിട്ട് ചെറിയ ഇൻ്റർവെൽ എടുത്തിട്ടായിരിക്കും നമ്മൾ ഇലക്ട്രോഡിന് പവർ കൊടുക്കുന്നത്. ഓക്കെ, ആ ഇൻ്റർവെല്ലിൽ ഇവിടെ ഓരോ വെൽഡുകൾ ഫോം ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഫോം ചെയ്യുക? അതായത് ഈ പവർ കൊടുക്കുന്ന ഗ്യാപ്പ്, ഇതിപ്പോൾ ഒരു സെക്കൻഡിൽ പവർ കൊടുത്തു, പിന്നെ ഒരു സെക്കൻഡ് പവർ കൊടുത്തില്ല, പിന്നെ അടുത്ത സെക്കൻഡിൽ പവർ കൊടുത്തു, അങ്ങനെ കൊടുത്തപ്പോൾ ഇത്രയും ഒരു ഗ്യാപ്പിലാണ് നമുക്ക് നഗറ്റ്സ് ഫോം ചെയ്തത്. ആ ടൈം ഡ്യൂറേഷൻ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ എന്തുണ്ടാവും? ആദ്യത്തെ വെൽഡ്, ഇപ്പോൾ ഞാൻ 2 പ്ലേറ്റോട് വരയ്ക്കാം. ഓക്കെ, ആദ്യത്തെ റെസിസ്റ്റൻസ് സ്പോട്ട് വെൽഡ് ഇവിടെ ഫോം ചെയ്തു. റോളർ റോൾ ചെയ്തുകൊണ്ടിരിക്കും. രണ്ടാമത്തെ വെൽഡ് ഇതിന് ഓവർലാപ്പ് ചെയ്തിട്ട് വന്നു. മൂന്നാമത്തെ വെൽഡ് ഇതിന് ഓവർലാപ്പ് ചെയ്തിട്ട് വന്നു. നാലാമത്തെ വെൽഡ് ഇതിന് ഓവർലാപ്പ് ചെയ്തിട്ട് വന്നു. അങ്ങനെ ഓവർലാപ്പ് ചെയ്തിട്ട് നമുക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു വെൽഡ് നമുക്ക് കിട്ടും. പറയുമ്പോൾ കണ്ടിന്യൂസ് സ്പോട്ട് വെൽഡിംഗ് ആണ്. സീം വെൽഡിംഗ് എന്ന് പറഞ്ഞാലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സ്പോട്ട് വെൽഡിങ് അല്ലെങ്കിൽ വെൽഡ് നഗറ്റ്സ് ഫോം ചെയ്യണം. ബട്ട് നമ്മൾ ഫോം ചെയ്യുന്ന നഗറ്റ്സ് എല്ലാം ഓവർലാപ്പ് ചെയ്ത് വരുന്ന മോഡലിലായിരിക്കും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരിക്കുക. അതായത് നമ്മൾ കൊടുക്കുന്ന കറണ്ടിൻ്റെ ടൈം ഗ്യാപ്പും അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഫീഡും, ഇതാണ് നമ്മൾ ഫീഡ് എന്ന് പറയുന്നത്. എന്താ, നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ മെറ്റീരിയൽ എത്ര സ്പീഡിലാണ് മൂവ് ചെയ്യുന്നത്, അതിനാണ് ഫീഡ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഫീഡും അതേപോലെ നമ്മൾ കൊടുക്കുന്ന കറണ്ടിൻ്റെ ഇൻ്റർവെല്ലും നമുക്ക് കൺട്രോൾ ചെയ്തിട്ട് ഫോം ചെയ്യുന്ന സ്പോട്ട് വെൽഡുകൾ ഓവർലാപ്പ് ചെയ്യുന്ന മോഡലിൽ നമ്മൾ ഡിസൈൻ ചെയ്യും. അങ്ങനെയാണ് നമുക്കൊരു കണ്ടിന്യൂസ് വെൽഡിങ് റെസിസ്റ്റൻസ് വെൽഡിങ് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അത് താഴെ കാണിച്ചിരിക്കുന്നത് ഇതേപോലെ തന്നെ കണ്ടിന്യൂസ് വെൽഡിങ് വെച്ച് ക്രിയേറ്റ് ചെയ്ത ഒരു ബോക്സാണ്. അപ്പോൾ എല്ലായ്പ്പോഴും നമുക്ക് ഇതേപോലെ ഗ്യാപ്പ് ഇല്ലാണ്ട് വേണമെന്നില്ല. എപ്പോഴാണ് നമുക്ക് ഇതുപോലെ എയർ ടൈറ്റ് അല്ലെങ്കിൽ വാക്യൂം ടൈറ്റ് ആയിട്ട് നമുക്ക് വേണം? ചില കേസുകളിൽ റെസിസ്റ്റൻസ് സീം വെൽഡിങ്, ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ പൈപ്പ് മാനുഫാക്ചറിങ് യൂസ് ചെയ്യും. ഇത് താഴെ കാണിച്ചിരിക്കുന്ന ഒരു ബോക്സാണ്. ഓക്കെ, ഈ ബോക്സ് ചിലപ്പോൾ മിക്കവാറും എന്തെങ്കിലും സാധനങ്ങൾ ഇട്ട് വയ്ക്കാനായിരിക്കും, സോളിഡ് ആയിട്ടുള്ള എന്തെങ്കിലും മെറ്റീരിയൽ ഇട്ട് വയ്ക്കാനായിരിക്കും. അപ്പോൾ അവിടെ ഒരു ചെറിയ ഇതുപോലത്തെ ഒരു മൈനർ ഗ്യാപ്പ് ഉണ്ടായ ഒരു പ്രോബ്ലം അല്ല. അറ്റ് ദ സെയിം ടൈം സപ്പോസ് ദിസ് ബോക്സ് ഈസ് യൂസ്ഡ് ഫോർ ഫില്ലിംഗ് ദ ഓയിൽ ഓർ പെട്രോളിയം ഐറ്റംസ്. ഇപ്പോൾ പെട്രോളോ ഡീസലോ അങ്ങനെ എന്തെങ്കിലും ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇത് മാനുഫാക്ചർ ചെയ്യണം. അങ്ങനെ മാനുഫാക്ചർ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് പ്രൊവൈഡ് ചെയ്താലേ അതിൽ കൂടെ നമുക്ക് ഒരു ലീക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ആ വെൽഡ് നഗറ്റ്സിൻ്റെ ഗ്യാപ്പ് കുറച്ചിട്ട് ഓവർലാപ്പ് ചെയ്ത് വരുന്ന മോഡലിലായിരിക്കും നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടതായിരിക്കും. ഓക്കെ, അപ്പോൾ റെസിസ്റ്റൻസ് സീം വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ മെയിൻ ഡിഫറൻസ്, cylindrical electrode will be replaced by wheel type electrode and the workpiece is continuously fed through the between the rolling electrode and the current is applied through the electrode in a certain manner that നമുക്ക് ആവശ്യമുള്ള പോലെ. ചില കേസുകളിൽ നമുക്ക് ഫോം ചെയ്യേണ്ട സ്പോട്ടുകൾ നമ്മൾ ഗ്യാപ്പ് റിക്വയർമെൻറ്റ് ഉണ്ടായിരിക്കും, ചില കേസുകളിൽ ഗ്യാപ്പ് റിക്വയർമെൻറ്റ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ഗ്യാപ്പ് വെച്ചിട്ട് ഫോം ചെയ്യും, ഇല്ലെങ്കിൽ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ഗ്യാപ്പ് ഇല്ലാണ്ട് ഓവർലാപ്പ് ചെയ്ത് വരുന്ന മോഡലിൽ ഫോം ചെയ്യും. ഈ ഓവർലാപ്പിന് നമുക്കൊരു പെർസെൻറ്റേജ് ഒക്കെ ഉണ്ട്, അടുത്തതിൽ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഗ്യാപ്പില്ലാത്ത മോഡലിൽ. അപ്പം അങ്ങനെയാണ് നമുക്ക് റെസിസ്റ്റൻസ് സീം വെൽഡിങ് ഒബ്റ്റെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വരയ്ക്കുമ്പോൾ എക്സാമിന് വരയ്ക്കുമ്പോൾ ഈ ഫിഗറൊക്കെ വരച്ചാൽ മതി. എക്സാമിന് വരയ്ക്കുമ്പോൾ ഈ ഫിഗർ 3D അല്ല 2D ഫിഗറായിട്ട് ഈ ഫിഗറൊക്കെ വരച്ചാൽ മതി കേട്ടോ. ഇതൊന്നും വരയ്ക്കാൻ എളുപ്പമല്ല, അല്ലെങ്കിൽ ഇത് വരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് വരച്ചാൽ മതി. റോളർ ടൈപ്പ് നഗറ്റ്സ് ഫോം ചെയ്തേക്കുന്ന റെസിസ്റ്റൻസ് സീം വെൽഡിംഗ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇനി വേണമെങ്കിൽ ഇത് ഓവർലാപ്പ് ചെയ്ത് വരയ്ക്കണമെങ്കിൽ ഓവർലാപ്പ് ചെയ്തിട്ട് നമുക്ക് വരയ്ക്കാം. ഇനി റെസിസ്റ്റൻസ് സീം വെൽഡിംഗ് ഈസ് എ മോഡിഫിക്കേഷൻ ഓഫ് സ്പോട്ട് വെൽഡിംഗ് വേർ ദ ഇലക്ട്രോഡ്സ് ആർ റീപ്ലേസ്ഡ് ബൈ റൊട്ടേറ്റിംഗ് വീൽസ് ഓർ റോളേഴ്സ് യൂസിങ് കണ്ടിന്യൂസ് AC പവർ സപ്ലൈ. കണ്ടിന്യൂസ് AC എന്ന് പറഞ്ഞാലും ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും, ഇൻ്റർമീഡിയറ്റ് ചെറിയ ഗ്യാപ്പ് പ്രൊവൈഡ് ചെയ്ത് നമ്മൾ AC പവർ സപ്ലൈ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, കണ്ടിന്യൂസ് ആണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ദ ഇലക്ട്രിക്കൽ കണ്ടക്ടിംഗ് റോളേഴ്സ് ആർ പ്രൊഡ്യൂസ് എ സ്പോട്ട് വെൽഡ്.
ഇതിലും പ്രൊഡ്യൂസ് ചെയ്യുന്നത് സ്പോട്ട് വെൽഡുകളാണ്. റെസിസ്റ്റൻസ് സീം വെൽഡിംഗ് എന്ന് പേരുണ്ടെങ്കിലും സീം വെൽഡിംഗ് ഇസ് എ കണ്ടിന്യൂസ് സ്പോട്ട് വെൽഡിംഗ് പ്രോസസ്. റെസിസ്റ്റൻസ് സീം വെൽഡിംഗ് ഈസ് എ കണ്ടിന്യൂസ് സ്പോട്ട് വെൽഡിംഗ് പ്രോസസ്. ഓക്കെ, വിത്ത് ഹൈ ഫ്രീക്വൻസി ഓർ സ്ലോ ട്രാവൽ സ്പീഡ് അല്ലെങ്കിൽ ട്രാവൽ സ്പീഡ്. ഓക്കെ, ദോസ് സ്പോട്ട് വെൽസ് ആർ ആക്ച്വലി ഓവർലാപ്പ് ഇൻ ടു എ കണ്ടിന്യൂസ് സീം. ഓക്കെ, ഒരു സ്പോട്ട് വെൽഡ്, രണ്ട് സ്പോട്ട് വെൽഡുകൾ നമ്മൾ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ സ്പോട്ട് വെൽഡ് എന്ന് പറയാം. ഒരു സ്പോട്ട് വെൽഡ് അടിച്ചു, അതിനെ ഓവർലാപ്പ് ചെയ്തിട്ട് അടുത്ത് വന്നു, അതിനെ ഓവർലാപ്പ് ചെയ്ത് അടുത്ത് വന്നു, അങ്ങനെ അടിച്ചടിച്ച് പോവുകയാണെങ്കിൽ വി ക്യാൻ കോൾ ഇറ്റ് ആസ് എ ഓവർലാപ്പ് ചെയ്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ജോയിൻറ്റ് നമുക്ക് ഫോം ചെയ്യാൻ പറ്റും യൂസിങ് എ റെസിസ്റ്റൻസ് സീം വെൽഡിങ്. ഇതും ഗ്യാപ്പ് ഇട്ട് പ്രൊവൈഡ് ചെയ്യുന്നതും റെസിസ്റ്റൻസ് സീം വെൽഡിങ് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓവർലാപ്പ് ചെയ്ത് വന്നാൽ നമുക്കതിനെ ലിക്വിഡ് ടൈറ്റ് ആയിട്ടും ഗ്യാസ് ടൈറ്റ് ആയിട്ടും നമുക്കതിനെ ജോയിൻസിനെ യൂസ് ചെയ്യാൻ പറ്റും. In roll spot welding, the current to the roll is applied only intermittently, resulting in a series of spot weld specified intervals along the length of the seam. ഇങ്ങനത്തെ ഫോം ചെയ്യണമെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് അപ്ലൈ ഇല്ല. ഒരു സെക്കൻഡ് പവർ കൊടുക്കും, പിന്നെ ചിലപ്പോൾ അര സെക്കൻഡ് പവർ റിലീസ് ചെയ്യും, വീണ്ടും ഒരു സെക്കൻഡ് പവർ കൊടുക്കും, അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മൾ അതിന് കൊടുക്കുന്ന പവറിൻ്റെ ഇൻ്റർവെല്ലിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി മാഷ് സീം വെൽഡിങ്, അതൊരു പ്രോസസ്സാണ്. ദ ഓവർലാപ്പിംഗ് ഓഫ് വെൽഡ് ഈസ് അബൌട്ട് 1 or 2 times ദ ഷീറ്റ് തിക്നെസ്. നമ്മൾ യൂസ് ചെയ്യുന്ന ഷീറ്റ് തിക്നെസ്സിൻ്റെ ഇപ്പോൾ ഒരു നോർമലി തിൻ ഷീറ്റുകളിലാണ് നമ്മൾ റെസിസ്റ്റൻസ് വെൽഡിങ് വെച്ചിട്ട് വെൽഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഫോം ചെയ്യുന്ന നഗറ്റ്സ് എത്രയാണെങ്കിൽ, അപ്പോൾ ഈ ഓവർലാപ്പ് വരുന്നത് ഷീറ്റ് തിക്നെസ്സിൻ്റെ 2 times 1 times ഒക്കെ വരുന്ന മോഡലിൽ ഓവർലാപ്പ് വരും. അതായത് ഇപ്പോൾ ഇതിൻ്റെ തിക്നെസ് എത്രയാണ്, ഇത്ര എമൗണ്ടാണ്. അപ്പോൾ ഓവർലാപ്പ് ചെയ്ത് വരുന്നത് മിനിമം അത്രയെങ്കിലും വരണം. ഷീറ്റ് തിക്നെസ്സിൻ്റെ അതേ എമൗണ്ട് എങ്കിലും നമുക്ക് ഓവർലാപ്പ് ചെയ്ത് വരുന്ന മോഡലിനായിരിക്കും നമ്മൾ ഡിസൈൻ ചെയ്യുക, അങ്ങനെ അവർ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ദ വെൽഡഡ് സീം തിക്നെസ്, സീം എന്ന് പറയുന്നത് ഇവിടെ ഫോം ചെയ്യുന്ന തിക്നെസ് എന്ന് പറയുന്നത് ഇറ്റ് വിൽ ബി അറൗണ്ട് 90% ഓഫ് ദ ഒറിജിനൽ തിക്നെസ് ഓഫ് ദ ഷീറ്റ്. അത് ഈക്വലായിട്ട് ഓൾമോസ്റ്റ് 100% എന്നാൽ ഈ ഷീറ്റിൻ്റെ 50% ഓക്യുപ്പൈ ചെയ്യും, അതേപോലെ തന്നെ ഈ ഷീറ്റിൻ്റെ 50% ഓക്യുപ്പൈ ചെയ്യുന്ന മോഡലിലായിരിക്കും നമ്മൾ ഒരു റെസിസ്റ്റൻസ് സീം വെൽഡിങ്ങിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന നഗറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് റെസിസ്റ്റൻസ് സ്പോട്ട് വെൽഡിങ്ങും അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഠിക്കുന്നത് റെസിസ്റ്റൻസ് സീം വെൽഡിങ്ങും. ഓക്കെ, ഇനി റെസിസ്റ്റൻസിൽ എൻ്റെ അടുത്ത ക്ലാസിഫിക്കേഷനാണ് റെസിസ്റ്റൻസ് പ്രൊജക്ഷൻ വെൽഡിങ്. റെസിസ്റ്റൻസ് പ്രൊജക്ഷൻ വെൽഡിങ്, അപ്പോൾ പേര് തന്നെ നമുക്ക് വീണ്ടും മനസ്സിലാക്കാം. നേരത്തെ ആദ്യം റെസിസ്റ്റൻസ് സ്പോട്ട് വെൽഡിങ് എന്ന് പറഞ്ഞു, രണ്ടാമത്തെ റെസിസ്റ്റൻസ് സീം വെൽഡിങ് എന്ന് പറഞ്ഞു. നൗ ഇറ്റ്സ് കംസ് ദ റെസിസ്റ്റൻസ് പ്രൊജക്ഷൻ വെൽഡിങ്. അപ്പോൾ ആ പേര് പറയുന്ന പോലെ തന്നെ നമ്മുടെ വെൽഡ് പ്ലേറ്റിൽ ഒരു പ്രൊജക്ഷൻ ഉണ്ടായിരിക്കും. വെൽഡ് പ്ലേറ്റിൽ ജോയിൻ ചെയ്യണ വെൽഡ് പ്ലേറ്റിൽ ഒരു പ്രൊജക്ഷൻ ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇലക്ട്രോഡ് ഇതിൽ സ്പെസിഫിക് ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്ലാറ്റ് ഇലക്ട്രോഡാണ്. അപ്പോൾ ഫ്ലാറ്റ് ഇലക്ട്രോഡ് യൂസ് ചെയ്താൽ ആക്ച്വലി നമുക്ക് വരേണ്ടത് ഈ ഇലക്ട്രോണിൻ്റെ സൈസ് എത്രയാണോ അത്രയും പോർഷനിൽ നമുക്ക് ശരിക്കൊരു വെൽഡ് ഫോം ചെയ്യേണ്ടതായിരുന്നു. ഇലക്ട്രോണിൻ്റെ സൈസ് എത്രയാണോ അത്രയും സൈസിൽ നമുക്ക് വെൽഡ് ഫോം ചെയ്യേണ്ടതായിരുന്നു, ഒരു ജോയിൻറ്റ് ഫോമിങ്. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷീറ്റിൽ നമ്മൾ പ്രൊജക്ഷൻസ് കൊടുക്കും. അപ്പോൾ കറണ്ട് പാസ് ചെയ്യണ ഇനീഷ്യൽ സ്റ്റേജിൽ കോണ്ടാക്റ്റ് വരുന്നത് ഇത്രയും പോർഷനിൽ മാത്രമേ കോണ്ടാക്റ്റ് വരുള്ളൂ. ഈ പോർഷനിൽ മാത്രം നമുക്ക് കോണ്ടാക്റ്റ് വരുള്ളൂ. അപ്പോൾ അവിടെ മാത്രമായിരിക്കും നമുക്കൊരു ജോയിൻറ്റ് ഫോം ചെയ്യാം. ഓക്കെ, സ്പെഷ്യൽ ടൈപ്പ് ഓഫ് റെസിസ്റ്റൻസ് വെൽഡിംഗ് ആണ് റെസിസ്റ്റൻസ് പ്രൊജക്ഷൻ വെൽഡിങ്. നമ്മൾ വർക്ക് പീസിൽ ഒരു പ്രൊജക്ഷൻസ് വരച്ചിട്ട് ആ പ്രൊജക്ഷൻസിൽ മാത്രം ജോയിൻറ്റ് ഫോം ചെയ്യുന്ന പ്രോസസ്സാണ് റെസിസ്റ്റൻസ് പ്രൊജക്ഷൻ വെൽഡിങ്. ഓക്കെ, അപ്പോൾ അടുത്ത ഹെഡിങ് ചെയ്ത് റെസിസ്റ്റൻസ് പ്രൊജക്ഷൻ വെൽഡിങ്. ഒരു റഫായിട്ട് ഫിഗർ വയ്ക്കാം. നമ്മൾ വരയ്ക്കുന്ന ഇലക്ട്രോഡ് ഫ്ലാറ്റ് ഇലക്ട്രോഡ് ആയിരിക്കണം. അതിൻ്റെ ഇടയിൽ ഷീറ്റ് വരയ്ക്കാം. ഷീറ്റുമ്പോൾ 2 പ്രൊജക്ഷൻസ് മാർക്ക് ചെയ്യാം. താഴെ നോർമൽ ഷീറ്റ് വരയ്ക്കാം. പിന്നെ താഴത്തെ ഷീറ്റിലും വേണമെങ്കിൽ പ്രൊജക്ഷൻസ് വരയ്ക്കാം. പിന്നെ ജോയിൻറ്റ്സ് ഫോം ചെയ്യുമ്പോൾ ഫൈനൽ ഫിഗർ എന്ന് പറഞ്ഞിട്ട് ഈ ഫിഗറും വരയ്ക്കുക. ജോയിൻറ്റ്സ് ഫോം ചെയ്യുമ്പോൾ അതിൽ ക്രിയേറ്റ് ചെയ്യുന്ന ജോയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എവിടെയാണോ ആ പ്രൊജക്ഷൻസ് വന്ന് അവിടെ മാത്രമാണ് നമുക്ക് ആ ജോയിൻറ്റ്സ് ക്രിയേറ്റ് ആവുക. ഓക്കെ, for resistance projection welding, the high electrical resistance at the joint is developed by imposing one or more projection on one of the surface to be welded. എവിടെയാണോ നമുക്ക് വെൽഡ് വേണ്ടത് അവിടെ നമ്മൾ പ്രൊജക്ഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ പ്രൊജക്ഷൻസിന് മാത്രമായിരിക്കും നമ്മൾ കറണ്ട് ഫ്ലോ ചെയ്യുന്നതും അവിടെ ആയിരിക്കും നമുക്ക് വെൽഡ് ഫോം ചെയ്യുന്നത്. ഓക്കെ, ഈ പ്രൊജക്ഷൻസ് ഏത് ഷേപ്പിലായിരിക്കും? പല ഷേപ്പിലും വരട്ടെ. നമ്മുടെ റിക്വയർമെൻറ്റിനനുസരിച്ച് ചിലപ്പോൾ അത് റൗണ്ട് ആവാം, ഓവൽ ആവാം, അല്ലെങ്കിൽ ഏത് ഡിസൈനാണ് നമുക്ക് സൂട്ടബിൾ ആയിട്ട് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് ആ പ്രൊജക്ഷൻസ് ഡിസൈൻ ചെയ്യാൻ പറ്റും. ഓക്കെ,
High localized temperature are generated at the projections which are in contact with the flat meeting part. അപ്പോൾ അതിലത്തെ ഒരു നോൺ ഫിഗറിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒരെണ്ണത്തിലേക്ക് നമുക്ക് പ്രൊജക്ഷൻസ് കൊടുക്കേണ്ട ആവശ്യം ചില കേസിൽ മാത്രം രണ്ടെണ്ണത്തിൽ കൊടുക്കാറുണ്ട്, ബട്ട് അങ്ങനെ വരാറില്ല. ഒരെണ്ണത്തിൽ മാത്രമാണ് കൂടുതലും കൊടുക്കാറ്. നമുക്ക് എയിം എന്താ, ആ പോയിന്റിൽ മാത്രം നമുക്കൊരു ജോയിന്റ് ക്രിയേറ്റ് ആവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഒരു പ്രൊജക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ പ്രൊജക്ഷൻ റെസിസ്റ്റൻസ് പ്രൊജക്ഷൻ വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ അപ്പോൾ പേരിൽ നിന്ന് നമുക്ക് എഴുതാൻ പറ്റണം അത് റെസിസ്റ്റൻസ് വെൽഡിങ്ങിൻ്റെ ഒരു ക്ലാസിഫിക്കേഷനാണ്. നമ്മളൊരു വർക്ക് പീസിൽ ഒരു പാർട്ടിൽ നമ്മൾ പ്രൊജക്ഷൻ പ്രൊവൈഡ് ചെയ്യും. ആ പ്രൊജക്ഷനുള്ളടത്ത് മാത്രം നമുക്ക് ഒരു ജോയിന്റ് ക്രിയേറ്റ് ആവുന്ന പ്രോസസ്സാണ് റെസിസ്റ്റൻസ് പ്രൊജക്ഷൻ വെൽഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന ഇലക്ട്രോഡ് ഫ്ലാറ്റ് ഇലക്ട്രോഡാണ്. ഓക്കെ, ഇലക്ട്രോഡ്സ് ടിപ്പിക്കലി മെയ്ഡ് ഓഫ് കോപ്പർ ബേസ്, ലാർജ് ആൻഡ് ഫ്ലാറ്റ്. കമ്പയർ ടു ദ റെസിസ്റ്റൻസ് സ്പോട്ട് വെൽഡിംഗ് അതൊരു ലാർജ് ആൻഡ് ഫ്ലാറ്റ് ഇലക്ട്രോഡ് ആയിരിക്കും. വാട്ടർ കൂൾ കീപ് ദം ടെമ്പറേച്ചറിലോ ഈ ഇലക്ട്രോഡിൻ്റെ ഉള്ളിൽ കൂടി ആയിരിക്കും വാട്ടർ കൂളിംഗ് കേട്ടോ. ഇലക്ട്രോഡ് ഓവർ ഹീറ്റ് ആവാണ്ടിരിക്കാൻ ഇലക്ട്രോഡിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വാട്ടർ കൂളിംഗ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, weld nuggets are similar to those of spot welding are formed as the electrode exert pressure often soften and compress the projection. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആഫ്റ്റർ ദ പ്രോസസ് നമ്മൾ ഇത് കാണുമ്പോൾ ഇതിപ്പോൾ സ്പോട്ട് വെൽഡിംഗ് ആണോ പ്രൊജക്ഷൻ വെൽഡിംഗ് ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. എവിടെയാണോ പ്രൊജക്ഷൻസ് ഉണ്ടായിരുന്നത് ആ പ്രൊജക്ഷൻ മെൽറ്റ് ആയിട്ടാണ് അവിടെ ഒരു ജോയിന്റ് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കിത് സ്പോട്ടാണോ പ്രൊജക്ഷൻ ആണോ എന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല. ഇത് എപ്പോഴാണ് യൂസ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഇതിപ്പോൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഇടയിൽ തീരെ വെൽഡ് വരാൻ പാടില്ലാത്തൊരു റീജിയൻ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ നമുക്കൊരു ഹോൾ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഒരിക്കലും ഈ സ്പോട്ട് വരാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടുന്ന പ്രൊജക്ഷൻസ് ഒക്കെ ആക്യുറേറ്റ് ആയിട്ട് കൊടുത്തിട്ട് അവിടെ നമ്മൾ പ്രൊജക്ഷൻ വെൽഡിങ്ങുകൾ നമ്മൾ യൂസ് ചെയ്യാൻ കാരണം. ഓക്കെ, എത്രയാണ് നമുക്ക് റെസിസ്റ്റൻസ് വെൽഡിങ്ങിൻ്റെ ക്ലാസിഫിക്കേഷൻ പ്രൊജക്ഷൻ വെൽഡിങ് വരുന്നത്. ഇനി അടുത്ത് സ്റ്റഡ് വെൽഡിങ്. ഇത് വേണമെങ്കിൽ റെസിസ്റ്റൻസിൻ്റെ പ്രോസസ് ആയിട്ട് പറയുന്നതാണ്, ബട്ട് ഇത് ആർക്ക് വെൽഡിംഗ് ആണ്. ഇത് നമുക്ക് വേറെ പ്രോസസ്സായിട്ട് പറയുന്നതാണ്. റെസിസ്റ്റൻസ് വെൽഡിങ്ങിൽ 3 പ്രോസസ്സേ ഉള്ളൂ. റെസിസ്റ്റൻസ് സ്പോട്ട് വെൽഡിങ്, റെസിസ്റ്റൻസ് സീം വെൽഡിങ്, അതുപോലെ പ്രൊജക്ഷൻ റെസിസ്റ്റൻസ് പ്രൊജക്ഷൻ വെൽഡിങ്. ഓക്കെ, ഇനി സ്റ്റഡ് വെൽഡിങ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു നട്ട് അല്ലെങ്കിൽ സ്ക്രൂ നമ്മുടെ മെറ്റീരിയലിൽ വെൽഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ബേസ് മെറ്റൽ. താഴെ കാണിച്ചിരിക്കുന്നത് നമ്മുടെ ബേസ് മെറ്റൽ. ഈ ബേസ് മെറ്റലിൽ ഇത് ചിലപ്പോൾ നോർമലി സ്റ്റഡ് എന്ന് പറഞ്ഞാൽ ഒരു ത്രെഡഡ് പോർഷനാണ് സ്റ്റഡ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളൊരു ഫോർ എക്സാമ്പിൾ ഒരു പ്ലേറ്റിൽ 4 സ്ക്രൂ പോലെ ഇങ്ങനെ പ്രൊജക്ഷൻ വേണം. നമ്മുടെ ഇപ്പോൾ വീട്ടിലെ TV വാൾ മൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണം. 4 സ്ക്രൂ വേണം. അപ്പോൾ സ്ക്രൂ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സ്റ്റഡ് വെൽഡിങ്ങുകൾ യൂസ് ചെയ്യും. അപ്പോൾ അതിൽ ഈ സ്റ്റഡ് തന്നെയായിരിക്കും നമ്മൾ ഒരു ഇലക്ട്രോഡായിട്ട് ആക്ട് ചെയ്യുക. സ്റ്റഡ് ഇവിടെ കോണ്ടാക്ട് വരുമ്പോൾ അവിടെ ആർക്ക് പ്രൊഡ്യൂസ് ചെയ്തിട്ട് അവിടെ മെൽറ്റിലായിട്ട് ഒരു മോൾട്ടൺ പൂൾ ക്രിയേറ്റ് ചെയ്തിട്ട് മെൽറ്റായിട്ട് വരും. അപ്പോൾ ഇതിൽ സ്റ്റഡ് തന്നെയാണ് ഒരു ഇലക്ട്രോഡായിട്ട് ആക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഹെഡിങ് എഴുതിക്കോ, സ്റ്റഡ് വെൽഡിങ്, SW എന്ന് പറയുക സ്റ്റഡ് വെൽഡിങ്. ഒരു ഫിഗർ വരച്ചു, സ്റ്റഡ് വർക്ക് പീസ് വരയ്ക്കാം. പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആർക്ക് വെച്ചിട്ടാണ്, ഹീറ്റിംഗ് അല്ല ആർക്ക് വെച്ചിട്ടാണ് നമ്മൾ ഒരു ജോയിൻറ്റ് ഫോം ചെയ്യുന്നത്. ഓക്കെ, 4 പ്രോസസ് വരയ്ക്കേണ്ട, ഇതൊറ്റ ഫിഗർ വരച്ചാലും മതി. സെൻറ്റർ ഫിഗർ മാത്രം വരച്ചാൽ മതി. സ്റ്റഡ് കവറിങ് കൊടുത്തിട്ട് ആർക്ക് വരയ്ക്കാം. Stud welding is also called stud arc welding. Okay, stud which is a small part or more commonly threaded joint. അപ്പോൾ നോർമലി ഞാൻ പറഞ്ഞല്ലോ ഒരു പ്ലേറ്റിൽ നമുക്കൊരു ത്രെഡ് വേണം, അല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ ഒരു ഹാങ്ങർ വേണം. അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ സ്റ്റഡ് വെൽഡിങ്ങുകൾ യൂസ് ചെയ്യാറ്. അല്ലെങ്കിൽ പ്ലേറ്റിൽ ഹാൻഡിൽ ഫിക്സ് ചെയ്യുക, അതാണ് നമ്മുടെ പർപ്പസ് എന്ന് പറയുന്നത്. എന്തിനാണ് സ്റ്റഡ് വെൽഡിങ് യൂസ് ചെയ്യുക? പ്ലേറ്റിൽ ഒരു പ്രൊജക്ഷനായിട്ട് ഒരു വാളിലോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു മെഷീൻ പാർട്സിലോ എന്തെങ്കിലും ഒരു പ്രൊജക്ഷൻ പോലെ നമുക്കൊരു പാർട്ട് ജോയിൻ ചെയ്തിട്ട് ആഡ് ചെയ്യണം. അതിന് വേണ്ടി നമ്മൾ സ്റ്റഡ് വെൽഡിങ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ചിലപ്പോൾ അത് ത്രെഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഹാങ്ങർ ആയിരിക്കാം, ഹാൻഡിലായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ മെയിൻ എന്താണോ നമ്മൾ ജോയിൻ ചെയ്യുന്നത് അതായിരിക്കും ഇതിൽ ഇലക്ട്രോഡായിട്ട് ആക്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. ഓക്കെ, സെർവ്സ് ആസ് one of the electrode which is being joined to the another component. പ്രീവിയസ് ഫിഗറിൽ കാണിച്ചിരിക്കുന്ന പോലെ എന്താണ് നമ്മൾ അതിൽ ജോയിൻ ചെയ്യുന്നത്, ചിലപ്പോൾ അതിൽ കേസിൽ സ്റ്റഡ് ആയിരിക്കാം, ചിലപ്പോൾ അത് ഹാങ്ങർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഹാൻഡിലായിരിക്കാം. അതായിരിക്കും നമ്മുടെ ഇലക്ട്രോഡായിട്ട് ആക്ട് ചെയ്യുക. അതൊരു ഫ്ലാറ്റ് പ്ലേറ്റിൽ ജോയിൻ ചെയ്തിട്ട് നമ്മൾ സ്റ്റഡ് വെൽഡിങ് കംപ്ലീറ്റ് ചെയ്യും. ഇത് നമ്മൾ 2 പൊളാരിറ്റി യൂസ് ചെയ്യുന്നത്, DCEPയും DCENും. അപ്പോൾ DC എന്നുള്ള വാക്ക് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. DC എന്താ? ഡയറക്റ്റ് കറണ്ട്. ഓക്കെ, EC ഉണ്ട്, EN ഡയറക്റ്റ് കറണ്ട്, ഇലക്ട്രോഡ് പോസിറ്റീവ്. ഇപ്പോൾ ഒരു വെൽഡിങ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫോമർ ഉണ്ടായിരിക്കും. ട്രാൻസ്ഫോമറിൽ
ഡി സി ആണെങ്കിൽ ഒരെണ്ണം പോസിറ്റീവ് ടെർമിനലും ഒരെണ്ണം നെഗറ്റീവ് ടെർമിനലും ആയിരിക്കും. ഓക്കെ, അപ്പം ഇതിൽ നമ്മൾ ഇലക്ട്രോഡായിട്ട് കണക്ട് ചെയ്യുന്നത് പോസിറ്റീവിലേക്ക് ആണെങ്കിൽ നമ്മൾ അതിന് പറയുന്ന വെൽഡിംഗ് പ്രോസസ്സിന് പറയുന്ന പേരാണ് DCEP. ഓക്കെ, DCEP. അതേപോലെ തന്നെ ഈ ഇലക്ട്രോഡ് നമ്മൾ നെഗറ്റീവായിട്ട് കണക്ട് ചെയ്യാൻ അതിന് പറയുന്ന പേരാണ് DCEN, ഡയറക്റ്റ് കറണ്ട് ഇലക്ട്രോഡ് നെഗറ്റീവ്. ഇതിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് ചോദിക്കാറുണ്ട്. ഡയറക്റ്റ് കറണ്ട് ഇലക്ട്രോഡ് പോസിറ്റീവും ഡയറക്റ്റ് കറണ്ട് ഇലക്ട്രോഡ് നെഗറ്റീവും. Okay, polarity for aluminum is usually direct current electrode positive and polarity for steel is direct current electrode negative. അപ്പോൾ നമ്മൾ അലുമിനിയം ആണ് യൂസ് ചെയ്യണമെങ്കിൽ DCEP ആണ് യൂസ് ചെയ്യാറ്. സ്റ്റീലാണ് യൂസ് ചെയ്യണമെങ്കിൽ DCEN, ഡയറക്റ്റ് കറണ്ട് ഇലക്ട്രോഡ് നെഗറ്റീവ്. ഇപ്പോൾ DC ആണ് ഇതിൽ സ്റ്റഡ് വെൽഡിങ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യാറ്. അതിൽ തന്നെ നമ്മൾ അലുമിനിയം ആണെങ്കിൽ ഇലക്ട്രോഡ് പോസിറ്റീവ്, അതായത് ഇലക്ട്രോഡ് നമ്മുടെ ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന പോസിറ്റീവ് ടെർമിനലാണ് കണക്ട് ചെയ്യാം. അതിൽ സ്റ്റീലാണെങ്കിൽ ഇലക്ട്രോഡ് ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന നെഗറ്റീവ് ആണ്. പോസിറ്റീവ് ടെർമിനൽ നമ്മൾ വർക്ക് പീസ് ആയിട്ട് നമ്മൾ അല്ലെങ്കിൽ ആ ബേസ് ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യും. ഓക്കെ, so in order to conserve the heat generated, prevent the oxidation and remain the molten weld zone, a disposable ceramic ring is placed around the joint. നിങ്ങൾ ആ ഫിഗർ കണ്ടപ്പോൾ ഉണ്ടായിരിക്കും നമ്മൾ യൂസ് ചെയ്ത സ്റ്റഡ് ബേസ് മെറ്റൽ. ഈ സ്റ്റഡിൻ്റെയും ബേസ് മെറ്റലിൻ്റെ ഇടയിൽ ഒരു കവറിങ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊരു സെറാമിക് കവറിങ് ആണ്. അതിൻ്റെ പർപ്പസ് എന്തായിരുന്നു? പർപ്പസ് എന്ന് പറയുന്നത് ഹീറ്റ് പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ, പുറത്തേക്ക് ഡിസിപ്പേറ്റ് ചെയ്ത് പോകാതിരിക്കാൻ, അതുപോലെ ഓക്സിഡേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ, വോൾട്ടൻ മെറ്റൽ അവിടെ നിന്ന് എവിടേക്ക് ഒഴുകി പോകാതിരിക്കാൻ, അവിടെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിനെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ഡിസ്പോസിബിൾ സെറാമിക് റിംഗ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇൻ കപ്പാസിറ്റർ ഡിസ്ചാർജ് സ്റ്റഡ് വെൽഡിംഗ് എ DC arc is produced from the capacitor blank. No further flux is required because of the while welding time is short on order of 1 to 6 millisecond. ഓക്കെ, ചില സ്റ്റഡ് വെൽഡിങ് പെട്ടെന്ന് തീരും. ഇപ്പോൾ ഒരു ലോങ് ഡ്യൂറേഷനിൽ വെൽഡിങ്ങിലാണ് നമ്മൾ ഈ പ്രൊട്ടക്ഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ചില കേസുകളിലൊക്കെ പെട്ടെന്ന് തീരുമ്പോൾ അതിന് നമുക്ക് പ്രൊട്ടക്ഷനൊന്നും നമുക്ക് ആവശ്യം വരില്ല. ഓക്കെ, ഇത്രയാണ് നമുക്കിന്ന് എടുക്കുന്നത്. നാളെ ഒരു വേറെ ടോപ്പിക്കാണ് എടുക്കുന്നത്. അത് പെർക്യൂഷൻ വെൽഡിംഗ് ആണ്. അത് പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ആർക്ക് വെൽഡിങ്ങിലേക്ക് അടുക്കുന്നത്. സ്പെഷ്യൽ ടൈപ്പ് വെൽഡിങ് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ളത്. ഇതുകൂടി കഴിഞ്ഞാൽ സ്പെഷ്യൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആർക്ക് വെൽഡിങ്, പിന്നെ ആർക്ക് വെൽഡിങ്ങിൽ കുറച്ചധികം മെത്തേഡുകളുണ്ട്. അതിൻ്റെ സിലബസിൽ പറഞ്ഞത് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. എല്ലാ മെത്തേഡുകളും എടുക്കുകയാണെങ്കിൽ വെൽഡിങ് എന്ന് പറയുന്നത് വെൽഡിങ് മാത്രം ഒരു പേപ്പറാണ്. പേപ്പർ എന്നല്ല, വെൽഡിങ് എന്ന് പറയുന്നത് നിങ്ങൾ ആഫ്റ്റർ BTech നിങ്ങൾക്ക് ചെയ്യാവുന്ന MTech ഒരു സ്പെഷ്യലൈസേഷനാണ്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ അലക്സാറൊക്കെ MTech വെൽഡിങ് ആണ്. ഓക്കെ, അപ്പോൾ അത്രയും വൈഡാണ് വെൽഡിങ്. അതാണ് നമ്മൾ ഒരു മൊഡ്യൂൾ കൊണ്ട് നമുക്ക് പറഞ്ഞത് മാത്രം നമ്മൾ വളരെ കുറച്ചായിട്ട് എടുക്കുന്നു. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.